ഹലോ, വെൽക്കം ടു നോയൽ ക്രിയേഷൻ. ഇന്ന് നമുക്ക് 4 മണിക്ക് പലഹാരത്തിന് വേണ്ടിയിട്ട് നല്ലൊരു സ്നാക്ക്, വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു സ്നാക്കാണ് നമ്മുടെ ഉള്ളിവട. ഉള്ളിവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ 4 സവാള ഉള്ളി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് നീളത്തിൽ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോകരുത്. ഇതിന് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. കൈ കൊണ്ട് തന്നെ ഇളക്കണം. നല്ലതായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു 15 മിനിറ്റ് അടച്ചു വെക്കാം. നമ്മുടെ ഉള്ളിയുടെ ഉപ്പിട്ട് ഇളക്കി വെച്ചത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി അതെടുത്തിട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ഇളക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാവുന്നതാണ്. പച്ചമുളക് അല്ലെങ്കിൽ കുറച്ച് ചേർക്കാം, അല്ലെങ്കിൽ പച്ചമുളക് ചേർക്കാതെ മുളക് പൊടി തന്നെ ചേർക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ എരിവ് കൂടുതലാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വ്യത്യാസപ്പെടുത്താവുന്നതാണ്. ഇതിലേക്ക് നമുക്കിനി മൈദാമാവാണ് വേണ്ടത്, അല്ലെങ്കിൽ ഓൾ പർപ്പസ്. അത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്ത് ഇളക്കാം. ഇവിടെ ഞാനൊരു 1/4 കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു 8 ടേബിൾ സ്പൂൺ മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മൈദാമാവ് കുറച്ച് മതിയെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കടലമാവും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം ഒട്ടും ചേർക്കരുത്. അങ്ങനെ ഇവിടെ എല്ലാം നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈയിങ് പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാക്കി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്ന് ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പരത്തിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. അകത്ത് വേകാനൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് രണ്ടും ആയിട്ടുണ്ട്. ആയത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം.
അങ്ങനെ നമ്മുടെ ഉള്ളിവടയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവട വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടല്ലോ എത്ര പെട്ടെന്നാണ് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്നത്. 4 മണിക്കൊക്കെ കുഞ്ഞുങ്ങൾക്ക് വളരെ പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് ഉടനെ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.